നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാടകങ്ങളിലൂടെ, ഗാനങ്ങളിലൂടെ, സിനിമകളിലൂടെ, സാംസ്കാരിക മേഖലയിലൂടെ, പരിപാടികളിലൂടെ തങ്ങളുടെ വേര് കൃത്യമായി ഉറപ്പിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. പല ലോകരാജ്യങ്ങളിലും അവർ സാംസ്കാരിക മേഖലയിലൂടെ തന്നെയാണ് തങ്ങളുടെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്, അവരിൽ ഒരാളായി മാറാൻ ശ്രമിച്ചത്. നമുക്കറിയാം, കേരളത്തിൻ്റെ സാഹചര്യമായാലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വേരോട്ടമൊക്കെ പരിശോധിച്ചാൽ നാടക ഗാനങ്ങളിലൂടെ, കേരളത്തെ സംബന്ധിച്ച് KPSCയുടെ നാടക ഗാനങ്ങളൊക്കെ എത്രത്തോളം ജനമനസ്സുകളിൽ ആഴത്തിൽ വേരോട്ടമുണ്ടാക്കിയെന്നും ഒരു ജനത അതിലൊക്കെ ആകൃഷ്ടരായി സജീവമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിലകൊണ്ടതുമൊക്കെ നമുക്കറിയാം. പക്ഷേ കാര്യങ്ങൾ മാറിമറിയുകയാണ്. ഇപ്പോൾ സാംസ്കാരിക മേഖലയെ ചേർത്ത് പിടിച്ച ചൈനയുടെ പേടിയുടെ കാരണമാണ് ലോകം ഞെട്ടലോടെ ചർച്ച ചെയ്യുന്നത്. ഇനി എണ്ണപ്പെട്ട ദിനങ്ങളാണ് ചൈനയുടേത്. കാരണം ലോകം ആ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചൈന സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന സത്യം തിരിച്ചറിയുന്നു എന്ന്. അതായത്, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായ ഗാനങ്ങൾ നിരോധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചൈന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഗാനം ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്ന നിർദ്ദേശം ഇതുതന്നെ ചൈനയുടെ നിലനിൽപ്പ് അവതാളത്തിലാകുന്നു എന്നതിൻ്റെ സൂചന തന്നെ നൽകുകയാണ്. അതായത്, ചൈനയ്ക്ക് എതിരായ വിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിൽ ആഴത്തിൽ വേരോടുന്നുണ്ട്. പല മേഖലകളിലും ചൈന നടത്തുന്ന ന്യൂനപക്ഷ ക്രൂരതകൾ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കൊടും ക്രൂരതകൾ, അവിടെ തന്നെയുള്ള ജനങ്ങളോട് അവർ കാണിക്കുന്ന ചില വിവേചനങ്ങൾ, ഇതൊക്കെ ജനകീയമായി തന്നെ ചൈന ഭരണകൂടത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരാൻ ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചൈനാ വിരുദ്ധ ഗാനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്നുള്ള നിർദ്ദേശവുമായി ചൈനീസ് ഭരണകൂടം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത്, നിയമവിരുദ്ധമായ ഉള്ളടക്കമുണ്ടെന്ന കാരണം കാട്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായ ഗാനങ്ങൾ നിരോധിക്കുകയാണ് ചൈന. ദേശീയ ഐക്യത്തിനോ പരമാധികാരത്തിനോ പ്രാദേശിക സമഗ്രതയ്ക്കോ എതിരായ കരോക്കെ ഗാനങ്ങളാണ് നിരോധിക്കുന്നതെന്നാണ് സാംസ്കാരിക ടൂറിസം മന്ത്രാലയം പ്രസ്താവിച്ചിരിക്കുന്നത്. കരോക്കെ ഗാനങ്ങൾക്ക് വേദി നൽകുന്നവർ പാട്ടുകൾ അവലോകനം ചെയ്യണമെന്നും ഗാനങ്ങളിൽ നിയമവിരുദ്ധമായ ഉള്ളടക്കമുണ്ടെന്ന് കണ്ടാൽ മന്ത്രാലയത്തിലേക്ക് അറിയിക്കണമെന്നുമാണ് നിർദ്ദേശം. നിയമങ്ങൾ ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിലും വരികയാണ്. വംശീയ വിദ്വേഷവും വംശീയ വിവേചനവും ഉണ്ടാക്കുന്ന ഗാനങ്ങൾ ദേശീയ സുരക്ഷയെ അപകടപ്പെടുത്തുന്നവ അല്ലെങ്കിൽ രാജ്യത്തെ അപമാനിക്കുന്നവ, രാജതാൽപര്യങ്ങളെ ഹനിക്കുന്നവ, സംസ്ഥാനത്തിൻ്റെ മതനയങ്ങൾ ലംഘിക്കുന്നവ, അശ്ലീലം, ചൂതാട്ടം, അക്രമം, മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നവ തുടങ്ങി നിരോധിക്കുന്ന ഗാനങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അടക്കം ചൈന പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാം പേടിയിൽ നിന്നുണ്ടായത് തന്നെയാണ്. ചൈനയിൽ 50,000-ത്തിലധികം കരോക്കെ വേദികളുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായ പാട്ടുകൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണെന്നും ചിലർക്ക് 100,000-ത്തിലധികം ഗാനങ്ങളുടെ സംഗീത ലൈബ്രറികൾ ഉണ്ടെന്നും അതുകൊണ്ടാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേദി നൽകുന്നവരെ ഏൽപ്പിക്കുന്നതെന്നുമാണ് സാംസ്കാരിക മന്ത്രാലയത്തിൻ്റെ പ്രസ്താവന. അങ്ങനൊരു പ്രസ്താവന നടത്തി സ്വന്തം പേടി മറച്ചുവെക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കരോക്കെ പാട്ടുകൾ ചൈന നിരോധിക്കുന്നത് ഇതാദ്യമായല്ല. 2015 മന്ത്രാലയം 120 ഗാനങ്ങളുടെ ഒരു കരിം പട്ടിക തന്നെ പുറത്തിറക്കിയിരുന്നു. ബെയ്ജിംഗ് ഹൂളിഗൻസ്, സൂയിസൈഡ് ഡയറി, ഡോണ്ട് വാണ്ട് ടു ഗോ ടു സ്കൂൾ എന്നിങ്ങനെ തുടങ്ങുന്ന ഗാനങ്ങളാണ് അന്ന് ചൈന നിരോധിച്ചത്. സോഷ്യൽ മീഡിയ കമ്പനികൾ സാമൂഹിക സ്ഥിരതയ്ക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഭീഷണിയാണെന്ന് തോന്നുമ്പോഴൊക്കെ ചൈന ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.